ഇതാണ് പീജിയൻ്റെ ഇൻഡക്ഷൻ കുക്കറാണ്. ഇതിൻ്റെ കംപ്ലൈൻറ്റ് ഇതാണ്. E0 റിപ്പീറ്റ് ചെയ്ത് എറർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇൻഡക്ഷൻ കുക്കർ തുറന്ന് നോക്കാം എന്താണ് ഫോൾട്ടെന്ന്. ഇപ്പം ഞാനിത് ഓൾറെഡി തുറന്ന് വെച്ചിട്ടുണ്ട്. ഈ E0 എററിന് ആദ്യം ഈ കപ്പാസിറ്റർ ചെക്ക് ചെയ്ത് നോക്കണം. അതായത് ഇത് മുകളിൽ നല്ലതായിട്ടിരിക്കും, പക്ഷേ നമ്മൾ തുറന്ന് നോക്കുമ്പോൾ അടിയിൽ കംപ്ലൈൻ്റ് ആയിട്ടിരിക്കുന്നതാണ്. അതുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. പിന്നെ ഈ 4.7-ൻ്റെ 450 വോൾട്ട് കപ്പാസിറ്റർ ഇത് കംപ്ലൈൻറ്റ് വന്നാലും ഈ സെയിം എറർ കാണിക്കും. അത് ബഡ്ജ് ചെയ്ത് നിൽപ്പുണ്ടെങ്കിൽ അത് മാറിയിടുക, എന്നിട്ട് കംപ്ലൈൻറ്റ് റെഡിയാവും. അടുത്തത് ഈ പ്രീസെറ്റാണ്. പ്രീസെറ്റിൽ നമുക്കൊരു 270 ohms റെസിസ്റ്റൻസ് ഉണ്ടാവണം. അവിടെ ഉണ്ടെങ്കിൽ മാത്രമില്ലെങ്കിൽ ഈ കംപ്ലൈൻറ്റ് കാണിച്ചുകൊണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ ആ പ്രീസെറ്റ് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇതാണ് ആ പ്രീസെറ്റ്. അപ്പോൾ നമുക്ക് ഈ പ്രീസെറ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. പ്രീസെറ്റ് ഓപ്പൺ ആണ് കാണിക്കുന്നത്, വാല്യൂ ഒന്നും കാണിക്കുന്നില്ല. അപ്പം നമുക്ക് ഈ പ്രീസെറ്റ് ചേഞ്ച് ചെയ്യാം. ആ പ്രീസെറ്റ് വാല്യൂ 105 ആണ്. ഞാനിപ്പോൾ വേറൊരു പ്രീസെറ്റ് ചേഞ്ച് ചെയ്യാൻ പോവാം. 105. ചൂടാവുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇൻഡക്ഷൻ കുക്കർ ഓക്കെ ആയിട്ടുണ്ട്. ഇത് ഈ ടൈപ്പ് ഇൻഡക്ഷൻ കുക്കറിലൊരു കോമൺ ഫോൾട്ടാണിത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.